Hey guys, namaskaram. Welcome back to another video. ഇന്ന് ഞാൻ ഫുൾ മലയാളത്തിലാണ് ചെയ്യുന്നത്. യെസ്, എന്തുകൊണ്ട്? ബിക്കോസ് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് നിങ്ങളാണ് കുറെ കമന്റ്സ് അയച്ചിരുന്നു. എന്താണ്? കുറെ കമന്റ്സ് ഞാൻ വായിച്ചു എൻ്റെ അംബാസഡർ വീഡിയോയുടെ അടിയിൽ. നിനക്കെന്താ മലയാളം അറിഞ്ഞൂടെ? എനിക്കറിയാം മലയാളം, ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. ബിക്കോസ് ഒരു ഇന്റർനാഷണൽ ലെവലിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേർക്ക് കാണാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് അതൊന്നും താല്പര്യമില്ല. മലയാളത്തിൽ ചെയ്യടാ, നിനക്ക് ജാടയാണ്, നിനക്ക് അഹങ്കാരമാണ്, അങ്ങനെ കുറേ കമന്റ്സ് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഒരു വീഡിയോ ഒന്ന് ചെയ്ത് നോക്കാം, റെസ്പോൺസ് എങ്ങനെയുണ്ട് നോക്കാം. എന്താണെന്ന് നിങ്ങൾക്ക് വിചാരിക്കുന്നത് വെച്ചാൽ താഴെ കമന്റ് സെക്ഷനിൽ എഴുതാം. തെറിയാണെങ്കിലും നല്ലതാണെങ്കിലും എല്ലാം ഞാൻ ഉൾക്കൊണ്ടോളാം. ബട്ട് ഇന്നത്തെ വീഡിയോ ഫുൾ മലയാളത്തിലായിരിക്കും. സോ വിതൗട്ട് ഫർദർ ഡു, ഇതാണ് നമ്മുടെ അംബാസഡർ. ഇവിടെ ഇല്ല, സങ്കല്പിച്ചാൽ മതി, എന്നാൽ ഇവിടെ തന്നെ കാണും. സോ നമുക്ക് അതിൻ്റെ റിവ്യൂ എടുക്കാം. കമോൺ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ വണ്ടി. ഇത് 2002 മോഡൽ അംബാസഡറാണ്. ഇതിനകത്ത് ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത് ഇരുട്ടാണ്, ഇത് കാർ പാർക്കിനകമാണ്. സോ നമുക്ക് പുറത്തോട്ട് ഇറക്കിയിട്ട് കൂടുതൽ ഇതിനെ പറ്റി പറയാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അംബാസഡർ. നമുക്ക് വെളിയിൽ നിന്ന് നോക്കാം ഇതിനെ. മൊത്തത്തിൽ ഞാൻ പറഞ്ഞാൽ ഫാക്ടറി ബ്ലാക്ക് പെയിൻ്റ് ആണ്. നല്ല മഴ പെയ്യുന്നുണ്ട്, സോറി, വണ്ടി മൊത്തം നനഞ്ഞിരിക്കുക. എന്നാൽ ഈ ഫാക്ടറി ബ്ലാക്ക് പെയിൻ്റ് ആണ്, കാണാൻ നല്ല രസമുണ്ട്. ഒരു ചെറിയ ടെഫ്ലോൺ കോട്ടിങ് ഞാൻ കൊടുത്തിട്ടുണ്ട്, കാരണം ഒരു തിളക്കമുണ്ട് വണ്ടിക്ക്. പിന്നെ ഈ ഗ്രില്ല് നമ്മൾ AC പിടിപ്പിച്ച സമയത്ത് ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ഈ വര കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു വരയുണ്ട്. ഇതായിരുന്നു ഇത്രയും ഉണ്ടായിരുന്നുള്ള ഒറിജിനൽ ഗ്രില്ല്. ഇതിനെ ഇങ്ങോട്ട് നീട്ടിയതാണ്. ഇവിടെ കാണാൻ നമ്മുടെ വച്ചിരിക്കുന്ന ഫാൻ, ഇത് AC-യുടെ ഫാനാണ്. AC അടിപൊളി ഇൻസ്റ്റലേഷനാണ്. ഞാൻ ലോക്കലായിട്ട് ഇവിടെ നിന്ന് ചെയ്യിപ്പിച്ചാണ്. വണ്ടിയിൽ AC നല്ല സൂപ്പർ കോൾഡ് AC ആണ്. പൊതുവെ വണ്ടിക്ക് ഒരു ലുക്കുണ്ട്, ഒരു പ്രസൻസ് ഉണ്ട്. റോഡിൽ ഭയങ്കര രസമാണ് ഈ വണ്ടി കാണാനായിട്ട്. ആൾക്കാർ എവിടെ കൊണ്ട് നിർത്തിയാലും ചോദിക്കും, മോനെ ഇത് ഏത് വണ്ടി, ഏത് മോഡലാണൊക്കെ. സോ ആൾക്കാർക്ക് ഇപ്പോഴും ഇൻട്രസ്റ്റ് ഉള്ളൊരു വണ്ടിയാണ്. സൈഡിലോട്ട് പോകണമെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ 15 ഇഞ്ച് അലോയ് വീൽസ്. ഇത് വളരെ പാടുപെട്ടാണ് കിട്ടിയത്. റാഡോ എന്നുള്ള കമ്പനിയാണ്. ഈ അലോയ്സ് ഞാൻ ഇതിൽ പിടിപ്പിച്ചതേ ഉള്ളൂ, പക്ഷേ കാണാൻ രസമുണ്ട്. പിന്നെ സിൽവർ കളർ ഒന്ന് പെയിൻറ്റ് ചെയ്യിപ്പിച്ചു, അത് കാരണം ഒരു ഫ്രഷ് ലുക്കുണ്ട് അലോയ്സിന്. സൈഡിലോട്ടൊക്കെ പോകുകയാണെങ്കിലും ബോഡി ഷേപ്പ് ഭയങ്കര നല്ലതാണ് ഈ വണ്ടിയുടെ. എന്ന് പറഞ്ഞാൽ ദൈവം സഹിച്ച മേജറായിട്ട് വലിയ ഇടിയൊന്നും പാസ്റ്റിൽ ഉണ്ടായിട്ടില്ല ഈ വണ്ടിക്ക്. അത് കാരണം ബോഡിയുടെ ഷേപ്പ് വളരെ നല്ലതാണ്. ഫില്ലർ അല്ലെങ്കിൽ പുട്ടി ഒട്ടും തന്നെ ബോഡിയിലില്ല. നമ്മുടെ ഒരു മെക്കാനിക്ക് പറയാണ്. ഇവിടെയൊക്കെ കുറച്ച് തുരുമ്പുണ്ട്, അതൊക്കെ ഇത്തിരി അംബാസഡറിലൂടെ വരുന്നതാണ് ഇതൊക്കെ. സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ പിന്നെ വിൻഡോസ് ഞാൻ നല്ല അടിപൊളിയായിട്ട് ബ്ലാക്ക് ആയിട്ട് ടിൻറ്റ് ചെയ്യിപ്പിച്ചു. എനിക്കറിയാം പോലീസ് പിടിക്കും, എന്നെ പിടിച്ചു 2 പ്രാവശ്യം പിടിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നാൽ ഇത് മാറ്റാൻ ഒരു നിവൃത്തിയില്ല. ബിക്കോസ് ഇവിടുത്തെ വെയിലും ചൂടും ഒരു രക്ഷയില്ല. സോ പിന്നെ ഈ വണ്ടിക്ക് ഒരു ഫുൾ ഗാങ്സ്റ്റർ ലുക്ക് കൊടുക്കുന്നുണ്ട്. ഫുൾ ബ്ലാക്ക് ടിൻറ്റും ആ ബ്ലാക്ക് കളറും എല്ലാം ഭയങ്കര ഒരു ഗാങ്സ്റ്റർ ലുക്കാണ്. എനിക്കിതിനെ മോഡിഫൈ ചെയ്ത് നശിപ്പിക്കണം എന്നൊരു ആഗ്രഹമില്ല. ഈ ഒറിജിനൽ ക്ലാസിക് ലുക്ക് തന്നെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട്. കാരണം വേറെ മെഷ് ഗ്രില്ലോ അല്ലെങ്കിൽ ബ്ലാക്ക് ബമ്പേഴ്സോ ഒന്നും കൊടുത്തിട്ടില്ല. ക്രോം തന്നെയാണ്, ബ്ലാക്ക് ആൻഡ് ക്രോം. കമ്പനി എന്ന് പറഞ്ഞാൽ അതേ കോൺഫിഗറേഷന് തന്നെയാണ്. പിന്നെ ഈ വണ്ടി പണ്ട് MPFI ആയിരുന്നു, അതായത് പെട്രോൾ എഞ്ചിനായിരുന്നു. ഇപ്പോൾ തന്നെ ഡീസൽ എഞ്ചിൻ കയറ്റി, ഇസൂസു ഡീസൽ എഞ്ചിൻ കയറ്റി. സോ അത് പഴയ ബാഡ്ജ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, ഞാൻ മാറ്റിയിട്ടില്ല. നമ്മൾ പഴയ ഒരു ഓർമ്മയ്ക്ക് അതിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് കട്ട മഴയായി, ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പോൾ എന്തായാലും ഈ വണ്ടിയെ പറ്റി പറയാനായിട്ട് എൻ്റെ ക്യാമറമാൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുന്നതില്ല. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട സസ്പെൻഷൻ എന്തുമാത്രം കുലുക്കമുള്ളതാണ്. എന്റെ തല വരുന്നേ ഇല്ല ഷോട്ടിൽ. ക്യാമറമാൻ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ക്യാമറമാൻ വേറെ ആരുമില്ല, എന്റെ ഭാര്യ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ ഷോട്ടിലില്ലടോ. എവിടെ എന്റെ പൊന്ന് പ്രിയ പ്രേക്ഷകർക്കുള്ള എന്റെ മലയാളം എന്റെ വ്യൂവേഴ്സ് ഒന്ന് ക്ഷമിക്കണം, ഈ വ്ളോഗിൽ എന്റെ ഫോട്ടോ അല്ലെങ്കിൽ എന്റെ തല വന്നില്ലെങ്കിൽ. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എന്റെ വ്യൂവേഴ്സിനായിട്ട് കുലുക്കല്ലേ, വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയാൻ പോവാണ്. ഈ വണ്ടി അടിപൊളിയാണ്. കാരണം ഒരു പുതിയ വണ്ടിക്ക് ഈ ഒരു ഫീല് തരാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു എസൻസ് ഉണ്ട്, ഒരു അംബാസഡറിന്റെ. കാരണം ഈ വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് പോലും ഇല്ല, വിൻഡോസ് ഒന്നും പവർ അല്ല. ഇതിന്റെ സ്റ്റിയറിംഗ് നല്ല ഭാരമാണ്. പക്ഷെ ഓടിക്കുമ്പോൾ കുഴപ്പമില്ല, നിന്നിരിക്കുമ്പോൾ ചങ്ക് പറഞ്ഞു വരും. പക്ഷേ ഈ വണ്ടിയുടെ ആ ഒച്ചയും ആ ബഹളവും ആ ഒരു ഫീല് വേറൊരു വണ്ടിക്കില്ല. മാൻ, ഇതൊരു വേറൊരു കാലത്തെ വണ്ടിയാണ്. പിന്നെ അതുകൂടാണ്ട് ഇതിനകത്തുള്ള ഒച്ച നല്ല ഒച്ചയാണ്. എൻജിൻ നോയ്സ്, റോഡ് നോയ്സ് ഒക്കെ നല്ലോണം കയറും. പുതിയ കാർ പോലെ അത്ര ഇൻസുലേറ്റഡ് അല്ല. എന്നാൽ പോലും ഇതിനൊരു രസമാണ് ഇത് ഓടിക്കാനായിട്ട്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ള എഞ്ചിൻ എന്ന് പറഞ്ഞാൽ 2000 cc ഇസൂസുയുടെ ലേറ്റസ്റ്റ് ജനറേഷൻ അംബാസഡർ. ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ അംബാസഡർ ഗ്രാൻഡ് എന്നുള്ളൊരു മോഡൽ ഇറക്കിക്കൊണ്ടായിരുന്നു. ആ ഗ്രാൻഡിനകത്ത് ഉപയോഗിച്ചിരുന്ന അതേ എഞ്ചിനാണ് ഇതിനകത്ത് കയറ്റിയിരിക്കുന്നത്. ഞാനല്ല കയറ്റിയത്, ഇതിൻ്റെ പ്രീവിയസ് ഓണർ ആണ് കയറ്റിയിരിക്കുന്നത്. അതേപോലെ ഇസൂസുയുടെ 5 സ്പീഡ് ഗിയർ ബോക്സും പുള്ളിക്കാരൻ കയറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഓടിക്കാൻ രസമുണ്ട്. പഴയ 1.5 VMC എഞ്ചിനേക്കാളും പവറുണ്ട്, എല്ലാം കുഴപ്പമില്ല. സസ്പെൻഷനൊക്കെ ഞാൻ ഇപ്പോൾ ഈയിടെ പണിതിരുന്നു ഈ വണ്ടി. അത് കാരണം സസ്പെൻഷൻ ഇപ്പം ഒച്ചയും ബഹളമൊന്നുമില്ല. പിന്നെ വേറെന്താ,
AC കയറ്റി. ഈ വണ്ടി വാങ്ങിച്ചപ്പോൾ AC പോലും ഇല്ലായിരുന്നു. AC കയറ്റി. പക്ഷേ AC നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ പെയിൻറ്റ് ഞാൻ കുറേ ആലോചിച്ചു, പെയിൻറ്റ് മാറ്റാം അല്ലെങ്കിൽ പെയിൻറ്റ് വേറെ എന്തെങ്കിലും അടിക്കാം. പക്ഷേ ഈ കമൻറ്റ് സെക്ഷനിൽ തന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട് പെയിൻറ്റ് മാറ്റില്ല, ഒറിജിനൽ കമ്പനി പെയിൻറ്റ്, ഇത് ബ്ലാക്ക് കമ്പനി പെയിൻറ്റാണ്. ഞാൻ അടുപ്പിച്ചതല്ല, പഴയ ഓണർ അടിച്ചിട്ടുള്ളതല്ല. ചിലയിടത്തൊക്കെ എൻ്റെ പ്രൈമർ പൊളിഞ്ഞ് വന്ന ചുമന്ന പ്രൈമർ വരെ കാണും. അംബാസിഡർ ശരിക്കും അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ചുമന്ന പ്രൈമർ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ കളറാണ്. കൽക്കട്ടയിൽ നിന്ന് അടിച്ച് വന്ന അതേ ചുമന്ന പ്രൈമറിൻ്റെ മണ്ടയ്ക്കാണ് ഈ കളർ അടിക്കുന്നത്. സോ കമ്പനി പെയിൻ്റാണ്. അപ്പോൾ ആൾക്കാർ കുറേ പറഞ്ഞു കമ്പനി പെയിൻറ്റ് ഒരു കാരണവശാലും കളയല്ല, വണ്ടിയുടെ വാല്യൂ പോകും. അത് കാരണം ഞാൻ ഒന്ന് പോളിഷ് ചെയ്യിപ്പിച്ചു വണ്ടി. ഒരു ചെറിയ ടെഫ്ലോൺ കോട്ട് പോലെ ചെയ്തപ്പോൾ കുറച്ചും കൂടെ പെയിൻ്റ് ഇളകി പോയി. പക്ഷേ എന്നാലും ഇപ്പോൾ ഉള്ള പെയിൻറ്റ് നല്ല തിളക്കമുണ്ട്. പിന്നെ അലോയ് വീൽസ്, 15 ഇഞ്ച് അലോയ് വീൽസ്, റാഡോ എന്നുള്ളൊരു കമ്പനിയുടെ പഴയ കാലത്ത് അലോയ് വീൽസ് ആണ്. അംബാസിഡറും അങ്ങനെ ടാറ്റ സിയാറ, സഫാരി അങ്ങനത്തെ ചില വണ്ടികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം കമ്പനി പൂട്ടിപ്പോയി, അത് വേറെ കാര്യം. പക്ഷേ ആ അലോയ്സ് വളരെ കഷ്ടപ്പെട്ട് സോഴ്സ് ചെയ്ത് അംബാസിഡർ ഓണേഴ്സ് ഫോറമിൽ തപ്പി എൻ്റെ ഒരു കൂട്ടുകാരൻ കണ്ടുപിടിച്ചെങ്കിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെ പിടിപ്പിച്ച് ഇപ്പോൾ വണ്ടി ഏകദേശം കാണാൻ രസമുണ്ട്, ഓടിക്കാൻ രസമാണ്. ഇത് ഡെയിലി ഞാൻ ഓടിക്കാറില്ല. ഡെയിലി നമ്മുടെ ഇവിടുത്തെ ട്രാഫിക് കണ്ടീഷൻസ് വെച്ച് ഓടിച്ചാൽ ഞാൻ കൈയും കാലും ഒക്കെ പോകും, കാരണം ക്ലച്ച് ചവിട്ടി തന്നെ വരാം. പക്ഷേ എന്നാലും ക്ലച്ച് സോഫ്റ്റാണ് കേട്ടോ. പക്ഷെ എന്നാലും ആ റിഫൈൻമെൻറ്റ് കിട്ടത്തില്ല. നമ്മൾ ഡെയിലി ഓടിക്കുന്ന വണ്ടികളുടെ ഒരു റിഫൈൻമെൻറ്റ് കിട്ടത്തില്ല. ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഞായറാഴ്ചകൾ അല്ലെങ്കിൽ എന്തെങ്കിലും വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ഫീൽ വേണമെന്ന് പറയുമ്പോൾ ഈ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങും. എനിക്ക് പാട്ട് സിസ്റ്റം ഈ വണ്ടിക്കകത്ത് വേണമെന്ന് പണ്ടേ തോന്നിയിട്ടില്ല. ബിക്കോസ് എന്ന് പറഞ്ഞാൽ പാട്ട് കേട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ പോകാനുള്ളൊരു വണ്ടിയല്ല അത്. ഇത് ഓടിക്കുമ്പോൾ ഇത് ഓടിക്കുന്ന മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു ഡ്രൈവ് എൻജോയ് ചെയ്യും. അല്ലാതെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകാനുള്ള വണ്ടിയല്ല. പിന്നെ ഈ വണ്ടിയുടെ ഒരു ഗുണം എനിക്കൊന്ന് ഈ വണ്ടിയുടെ മാത്രമാണെന്ന് തോന്നി. ഇപ്പോൾ ബ്ലാക്ക് ആയ കാരണം എവിടെ കൊണ്ടുവരുന്ന ആൾക്കാർ നോക്കും എന്ന് പറഞ്ഞാൽ ഇത് ആരെയും പോകുന്ന ഈ കാലത്ത് അംബാസിഡർ ആരെ കൊണ്ടിറങ്ങുന്നത്. ഞാൻ എവിടെയെങ്കിലും പെട്രോൾ അടിക്കാൻ പോകുമ്പോഴത്തേക്ക് പെട്രോൾ പമ്പിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ചോദിക്കും, മോനെ ഇത് ഏത് മോഡലാണ്, ഇത് ഇപ്പോഴും കൊണ്ടുനടക്കണോ, പഴയ വണ്ടിയാണോ? ഞാൻ ഈ വണ്ടി ഇപ്പോൾ വാങ്ങിച്ചോളൂ. പക്ഷെ പറയുമ്പോഴൊക്കെ നമുക്ക് തള ഇത് പിന്നെ എൻ്റെ അപ്പൂൻ്റെ കാലം തൊട്ടുള്ള വണ്ടി എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയല്ല, ആൾക്കാർക്ക് ഒരു റെസ്പെക്റ്റ്, ഒരു സ്നേഹമുണ്ട് ഈ വണ്ടി എടുക്കാൻ വേണ്ടി. ആരും ചിലപ്പോൾ അത് വാങ്ങിക്കില്ല, അത്ര പ്രാക്ടിക്കൽ ആയിരിക്കില്ല ഡേ ടു ഡേ ഉപയോഗിക്കാനായിട്ട്. പക്ഷേ എന്നാലും ആൾക്കാർ ഒരു നൊസ്റ്റാൾജിയ, ഒരു സ്നേഹമുണ്ട് ഈ വണ്ടിയുടെ ടൂവേഴ്സ്. പിന്നെ ഇത് ബ്ലാക്ക് കളർ ആയ കാരണം കൂടെ ഈയിടെ ലൂസിഫർ ഇറങ്ങി. അപ്പോൾ ലൂസിഫറിനൊരു കറുത്ത അംബാസിഡർ അല്ല, ലാൻഡ് മാസ്റ്റർ ആണ്. എന്നാലും ഒരു റിസംബ്ലൻസ് ഉണ്ട്. അതാണ് മീശയൊക്കെ പിരിച്ചു വെച്ചിട്ട് കടകൂള പോലെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പോവാം. ഒരു വെളുത്ത മുണ്ടും വെളുത്ത ഷർട്ടും കൂടെ ഉണ്ടെങ്കിൽ പൊളി. ചിരിക്കല്ലേ. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ വണ്ടി നല്ലതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഇതാണ് അംബാസിഡർ ഇന്റീരിയർ. വലിയ സ്പെഷ്യാലിറ്റി ആയിട്ടൊന്നുമില്ല. ഇവിടെ AC വെന്റ്സ് ഉണ്ട്. പിന്നെ ഇവിടെ എൻ്റെ ഗ്ലവ് ബോക്സ് മിസ്സിംഗ് ആണ്, തുറന്നിരിക്കുക. അടിയിലൊരു പാർസൽ ഷെൽഫ് പോലെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആഫ്റ്റർ മാർക്കറ്റാണ്, കമ്പനിയിൽ നിന്ന് വന്നതല്ല. സെറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇതാണ് നമ്മുടെ AC-യുടെ കൺട്രോളർ ഇത്തിരി ചാത്തനായിട്ടാണ് വെച്ചിരിക്കുന്നതെങ്കിലും AC-ക്ക് നല്ല തണുപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഇതിനകത്ത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ സ്പീഡോമീറ്റർ ഉണ്ട്, ടെമ്പറേച്ചർ ഗേജ് ഉണ്ട്, ഫ്യൂൽ ഗേജ് ഉണ്ട്. പിന്നെ ഇപ്പുറത്താണ് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചസും വൈപ്പറിൻ്റെ സ്വിച്ചസും വരുന്നത്. പിന്നെ വളരെ യുണീക്കായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് ഇവിടെയല്ല, ഹാൻഡ് ബ്രേക്ക് ഇപ്പുറത്താണ്. ഈ സാധനമാണ് ഹാൻഡ് ബ്രേക്ക്. ഇതാണ് നമ്മുടെ സീറ്റ്സ്. ഇതൊരു ടൊയോട്ട ഇന്നോവയുടെ 2 സീറ്റ്സ് ഞാൻ സ്ക്രാപ്പ് യാർഡിൽ നിന്ന് വാങ്ങിച്ച് പിടിപ്പിച്ചാണ്. സെക്കൻഡ് ഹാൻഡ് സീറ്റ്സ് ആണ്. പക്ഷേ ഇതിൻ്റെ കൂടെ പണ്ട് വന്നിരുന്നത് ബെഞ്ച് സീറ്റ് ആയിരുന്നു, ഫുൾ ബെഞ്ചായിട്ട്. ഇതിപ്പോൾ 2 ബക്കറ്റ് സീറ്റ്സ് ആണ്. ഈ അപ്പോൾസ്ട്രി ഒക്കെ മാറും. ഇത് സീറ്റ് വാങ്ങിച്ചപ്പോൾ അതേ അപ്പോൾസ്ട്രി ആണ്. ഫുൾ ലെതർ ആക്കാനാണ് നമ്മുടെ ഉദ്ദേശം, ബാക്കും അതേപോലെ. സോ ഗൈസ്, അതായിരുന്നു എൻ്റെ അംബാസിഡർ റിവ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഈ മലയാളത്തിലുള്ള പ്രസൻറ്റേഷൻ എങ്ങനെ ഉണ്ടെന്ന് റിവ്യൂ ചെയ്തോ. കുറച്ച് ഓവറാണെന്നറിയാം, പക്ഷെ എന്നാലും രസമായിരിക്കും, കോമഡി ആയിരിക്കും. സോ എനിവേ അതായിരുന്നു എൻ്റെ ഉദ്ദേശം. ഒരു പക്ക കാർ റിവ്യൂ മാത്രമല്ല, ഇത്തിരി എന്താ പറയുന്ന ഒരു കോമഡി ഫാക്ടറും കൂടെ വേണമെന്ന് തോന്നി. സോ എന്തായാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക ഉറപ്പായിട്ടും. പിന്നെ ഇൻസൈഡിൽ ഒരു ബെൽ ഐക്കൺ ഉണ്ട്, ബെൽ ഐക്കണും കൂടെ കുത്തുക. ആൻഡ് അത്രേ ഉള്ളൂ ഗൈസ്. സോ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോയിൽ അത് ഭയങ്കര പാടാണല്ലോ മലയാളത്തിൽ ചെയ്യാൻ. എന്തായാലും ഇംഗ്ലീഷിൽ തന്നെ ഔട്ട്രോ കൊടുക്കാം. Well guys, thank you for watching this video. If you did, please hit that like button, subscribe, and we'll catch you pretty soon with another video. Till then guys, goodbye and God bless. ഇതാണ് നമ്മുടെ വണ്ടി. ഇതാണ് അപ്പോൾ എൻ്റെ പൊന്ന് പ്രിയ പ്രേക്ഷകർക്കുള്ള എൻ്റെ മലയാളം